നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കയ്യിൽ നിന്ന് മികച്ച സംരംഭകനുള്ള അവാർഡ് വാങ്ങിയ കെൻസ ഹോൾഡിംഗ്സിന്റെ ഷിഹാബ് ഷാ വീണ്ടും തട്ടിപ്പുമായി രംഗത്ത്. മമ്മൂട്ടിക്കും കാവ്യമാധവനും സുനിൽ ഷെട്ടിക്കും ഒക്കെ നിക്ഷേപമുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഗൾഫ് മലയാളികളുടെ കോടികൾ തട്ടിയെടുത്ത തൃശൂർ സ്വദേശിയായ വില്ലൻ ഡോക്ടറാണ് വീണ്ടും ആളുകളെ കുപ്പിയിലാക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. വയനാട് വൈത്തിരിയിൽ ബാണാസുര സാഗർ ഡാമിനോട് ചേർന്ന റിസോർട്ട് വില്ലകൾ എന്ന ആകർഷകമായ വാഗ്ദാനം നൽകി ഗൾഫ് മലയാളികളിൽ നിന്നും കോടികൾ അടിച്ചുമാറ്റിയതിന്റെ പേരിലായിരുന്നു കെൻസ ഹോൾഡിംഗ്സിനെതിരെയുള്ള പരാതി. ഇതേ വില്ല പ്രൊജക്ട് ഇപ്പോൾ കെൻസ വെൽനസ് ഹോസ്പിറ്റൽ എന്ന പേരിൽ പുതിയ കുപ്പിയിൽ പഴയ വീഞ്ഞായി ഇറക്കിയിരിക്കുകയാണ് ഷിഹാബ് ഷാ. തട്ടിപ്പിന് ഇരയായവരുടെ പരാതിയിൽ കോടതി അറ്റാച്ച് ചെയ്ത അതേ വസ്തു കാണിച്ചാണ് ഇയാൾ വീണ്ടും പണപ്പിരിവിന് ഇറങ്ങിയിരിക്കുന്നത്. വാചകമടിച്ച് ആളെ വീഴ്ത്താൻ മിടുക്കനായതുകൊണ്ട് തന്നെ പണം നഷ്ടമായി കഴിഞ്ഞേ പാവം നിക്ഷേപകർ വിവരം അറിയുകയുള്ളൂ. ഇയാളുടെ ഡോക്ടർ ബിരുദവും വ്യാജമെന്ന ആരോപണമുണ്ട്. കെൻസ വെൽനസ് ഹോസ്പിറ്റലിന്റെ പേരിൽ വയനാട്ടിൽ വൻ തട്ടിപ്പ് നടത്തുന്ന ഷിഹാബ് ഷാക്കെതിരെ നിക്ഷേപകർ പരാതി നൽകിയിരിക്കുകയാണ്. കെൻസ ഹോൾഡിംഗ്സ് എന്ന സ്ഥാപനത്തിന്റെ ചെയർമാനായ ഷിഹാബ് ഷാ എന്ന മുഹമ്മദ് ഷിഹാബിന്റെ വാക്ചാതുരിയിൽ വീണാണ് ഇരകൾക്ക് പണം നഷ്ടമായത്. ഷിഹാബ് തട്ടിപ്പ് തുടരുന്നത് തടയാൻ ഇരകൾ വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർക്കൊപ്പവും സെലിബ്രിറ്റികൾക്കൊപ്പവും നിന്ന് പകർത്തിയ ചിത്രങ്ങൾ കാട്ടിയായിരുന്നു ഷിഹാബ് ഷായുടെ തട്ടിപ്പെന്ന് ഇരകൾ പറയുന്നു. ഇവർക്കാർക്കും തന്നെ ഷിഹാബ് ഷായുടെ പദ്ധതിയുമായി ബന്ധമുണ്ടായിരുന്നില്ലെങ്കിലും ഈ ഫോട്ടോകൾ ഇയാൾ തട്ടിപ്പിന് ഉപയോഗപ്പെടുത്തി. 2015 ദുബായിൽ വെച്ച് പ്രഖ്യാപിച്ച റോയൽ മെഡോസ് എന്ന പേരിൽ വില്ലാസ് റിസോർട്ട് പദ്ധതിയിലാണ് നിരവധി മലയാളികൾ ലക്ഷങ്ങൾ നിക്ഷേപിച്ചത്. വയനാട് ജില്ലയിലെ വൈത്തിരിയിലായിരുന്നു പദ്ധതി പ്രദേശം. എന്നാൽ ഈ പദ്ധതി വർഷങ്ങൾ കഴിഞ്ഞിട്ടും പൂർത്തിയായില്ല. എന്ന് മാത്രമല്ല, 2019 വില്ലാസ് റിസോർട്ട് പദ്ധതിക്ക് ചൂണ്ടിക്കാണിച്ച ഭൂമിയിൽ തന്നെ ഇയാൾ കെൻസ വെൽനസ് സെന്റർ എന്ന പേരിൽ പുതിയ പദ്ധതിക്ക് തുടക്കമിടുകയും ചെയ്തു. കെൻസ വെൽനസ് സെന്ററിനു വേണ്ടിയും ഷിഹാബ് ഷാ വൻതോതിൽ പണം സ്വരൂപിക്കുകയും ചെയ്തു. വില്ലകൾക്ക് വേണ്ടി മുഴുവൻ പണവും കൈമാറി വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇവയുടെ നിർമ്മാണം പൂർത്തീകരിച്ച് നൽകാതിരിക്കുകയും ചോദിക്കുമ്പോൾ ഭീഷണി സ്വരത്തിൽ സംസാരിക്കുകയും ചെയ്തതോടെയാണ് ഷിഹാബ് ഷാ തങ്ങളെ കബളിപ്പിക്കുകയാണെന്ന് നിക്ഷേപകർക്ക് ബോധ്യമായതും. തുടർന്ന് നിക്ഷേപകർ പോലീസിനെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും സമീപിച്ചു. പരാതിയിൽ DGP അന്വേഷണത്തിന് ഉത്തരവിടുകയുമുണ്ടായി. തട്ടിപ്പ് കേന്ദ്രം കോടതി അറ്റാച്ച് ചെയ്തു. ഇതിനിടെ കോടതിയെ സമീപിച്ച ഇരകൾ തരിയോട് പഞ്ചായത്തിലെ ഷിഹാബ് ഷായുടെ വസ്തു കണ്ടുകെട്ടുന്നതിന് അനുകൂല ഉത്തരവ് നേടി. സുൽത്താൻ ബത്തേരി സബ് കോടതിയാണ് സന്തോഷ് കുമാർ, രാജൻ നമ്പ്യാർ, ലത്തീഫ് അബൂബക്കർ എന്നിവരുടെ പരാതിയിൽ ഷിഹാബ് ഷായുടെ കെട്ടിടവും ഇത് സ്ഥിതി ചെയ്യുന്ന സ്ഥലവും വസ്തുവകകളും കണ്ടുകെട്ടി ഉത്തരവിറക്കിയത്. കൂടുതൽ പേർ തട്ടിപ്പിന് ഇരകളായിട്ടുണ്ടെന്ന് ഷിഹാബ് ഷായ്ക്കെതിരെ നിയമപോരാട്ടം നടത്തുന്ന ദുബായ് പ്രവാസികളായ സന്തോഷ് കുമാർ, ബൈജു നമ്പ്യാർ, ലത്തീഫ് അബൂബക്കർ, രാജൻ തയ്യനുള്ളതിൽ, സബീർ അബൂബക്കർ, ബഷീർ അബ്ദുൾ റഹ്മാൻ, തോംസൺ കുണ്ടുകുളം എന്നിവർ വ്യക്തമാക്കി ഇനി ആരും ഷിഹാബിന്റെ തട്ടിപ്പിന് ഇരകളാവാതിരിക്കാനാണ് തങ്ങൾ ഇക്കാര്യം പുറത്തു പറയുന്നതെന്നും അവർ വ്യക്തമാക്കി.